ഹോംലി ടേസ്റ്റ്ഫുള്ളിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബനാന ബോൾസ് ആണ്. കൊച്ചു കൂട്ടുകാർക്കും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ബനാന ബോൾ തയ്യാറാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്: 1 കപ്പ് മൈദ, ഏലക്ക പൊടിച്ചത്, കോക്കനട്ട് പൗഡർ, പഞ്ചസാര പൊടിച്ചത്, ബേക്കിംഗ് പൗഡർ, 2 ബനാന കട്ട് ചെയ്തത്, എണ്ണ, ഉപ്പ്. ആദ്യം ബനാനയും പഞ്ചസാര പൊടിച്ചതും മിക്സിയിൽ പേസ്റ്റ് ആക്കി എടുക്കണം. അതാദ്യം ചെയ്യാം. മിക്സിയിൽ പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 കപ്പ് മൈദ, 1/2 സ്പൂൺ ഏലക്ക പൊടിച്ചത്, 1/2 കപ്പ് കോക്കനട്ട് പൗഡർ. ഇനി നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ, കുറച്ച് ഉപ്പ് ഇതിന്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്കിത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഫ്രൈ ചെയ്യാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിക്കാം. ഇതുപോലെ ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനെ കോരിയെടുക്കാം. ബനാന ബോൾ തയ്യാറായി കഴിഞ്ഞു. നമുക്കിനി ഇതിലേക്ക് ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ച് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. ഇനി ഇതുപോലുള്ള വീഡിയോസ് കാണാനായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഇനി ഒരു പുതിയ വീഡിയോ വരുന്നത് വരെ ഷോർട്ട്